കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാകുന്ന സാധാരണ ചുമ, തൊണ്ടയിലെ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നാടൻ പ്രതിവിധിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എടുക്കാൻ കിട്ടുന്ന രണ്ട് ചേരുവകളാണ് ഇതിനായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ഒരു സിറപ്പാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് മരുന്ന് കഴിപ്പിക്കുക കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു സിറപ്പ് കൊടുക്കാൻ അത്ര പാടുണ്ടാവുകയില്ല, കാരണം ഇതിനകത്തുള്ള ചേരുവകൾ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വളരെ സിമ്പിൾ ആയിട്ടുള്ള, വളരെ ഫലപ്രദമായിട്ടുള്ള ഈ ഒരു സിറപ്പ് തയ്യാറാക്കുക എന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഉള്ളി, തേൻ എന്നിവയാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. 2 വലിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണം എടുക്കുക. ഇത് കുറച്ച് വലുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം, കാരണം നമുക്ക് ഈ ഉള്ളിയുടെ നീരാണ് ആവശ്യമുള്ളത്. അപ്പൊ ആ നീരെടുക്കാനായിട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കുക. മിക്സിയിൽ വേണമെങ്കിൽ അരച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിവിടെ ഇതുപോലൊരു കല്ലാണ് ഉപയോഗിക്കുന്നത്. കാരണം കല്ലിലിട്ട് ചതച്ചെടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പരുവത്തിന് ചതച്ചെടുക്കാം. മിക്സിയിലാണെന്നുണ്ടെങ്കിൽ വളരെ അരഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മിക്സിയിൽ അരക്കുകയാണെങ്കിൽ വെള്ളം ഒഴിക്കാനും പാടില്ല. വെള്ളം ഒഴിക്കാതെ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതിനകത്തുള്ള നീര് മുഴുവൻ എടുക്കാം. ഈ ഉള്ളിയിൽ ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് മൂക്കടപ്പ് തടയും. അതുപോലെ തന്നെ ബാക്ടീരിയ, അണുബാധകളെ ചെറുക്കാനും തൊണ്ടവേദനയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്ന പ്രകൃതിദത്തമായ ആന്റി ഓക്സിഡന്റുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും നീരാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 സ്പൂണോളം, ഈ ഒരു ചെറിയ സ്പൂണിന് 1.5 സ്പൂണോളം നീരുണ്ട്. ഇത് തയ്യാറാക്കി സ്റ്റോർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നീരിലേക്ക് ഇനി നമുക്കൊരു 1 സ്പൂണോളം തേനാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. തേൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനും അതുപോലെ തൊണ്ടയൊന്ന് ശാന്തമാക്കാനും ഈ തേൻ സഹായിക്കുന്നുണ്ട്. രാത്രി സമയത്ത് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചുമയുടെ ആഘാതം കുറയ്ക്കാനും ഈ തേനിനാകും. അപ്പോൾ തേൻ ചേർക്കുക. തേൻ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കുടിക്കാനും വളരെ എളുപ്പമാകും. അവർക്ക് കൊടുക്കാനും വളരെ ഈസിയാണ്. നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ 2 ചേരുവകളും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ചുമയുള്ളപ്പോൾ കൊടുക്കേണ്ട സിറപ്പ്. വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സിറപ്പാണ്. സാധാരണ ചുമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഫലപ്രദം തന്നെയാണ്. ഇതൊരു 2 സ്പൂൺ വെച്ച് 2 നേരം കൊടുത്താൽ മതിയാകും. കുട്ടികൾക്ക് പെട്ടെന്ന് ഫലം തരും. മൂക്കൊലിപ്പും മൂക്കടപ്പും ഒക്കെ തടയാനും അതുപോലെ ചുമ കുറയ്ക്കാനും തൊണ്ടയിലെ അസ്വസ്ഥതകൾ പരിഹരിക്കാനും ഒക്കെ സഹായിക്കും. സാധാരണയായി കാണപ്പെടുന്ന ഇത്തരം അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ മുതിർന്നവരിൽ കാണപ്പെടുന്ന ചെറിയ അസുഖങ്ങൾക്കും ഇത് വളരെ ഫലപ്രദമാണ്. അപ്പൊ നിങ്ങളും ഇത്തരത്തിലുള്ള ചെറിയ സാധാരണ ചുമയോ തൊണ്ടവേദനയോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. ഉള്ളി നേരം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഇത് വളരെ ഫലപ്രദമായി തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്ക് ഉണ്ടാകുന്ന സാധാരണ ചുമ, സാധാരണ തൊണ്ടവേദനയൊക്കെ ചികിത്സിക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ്. മാത്രമല്ല ഇതിന് നല്ല മധുരം ആയതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാനും വലിയ പ്രയാസം ഉണ്ടാവുകയില്ല. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് വളരെ ഒരു ആശ്വാസമായിരിക്കും. അപ്പൊ നിങ്ങളും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീട്ടിൽ തയ്യാറാക്കി ഇതൊന്ന് കൊടുത്തു നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.